തുടരുകയാണ് കളം പിടിക്കാൻ ആരൊക്കെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിറ്റിംഗ് എംപി കെ സി വേണുഗോപാൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെ കരുത്തനായി മാറിയ കെ സി വേണുഗോപാലിനെ നേരിടാൻ മുതിർന്ന നേതാക്കളെ ആലപ്പുഴയിൽ സി പി എം രംഗത്തിറക്കുമെന്നാണ് സൂചന. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും സംസ്ഥാന ധനമന്ത്രി തോമസ് ഐസക്കും സി പി എമ്മിന്റെ ആലപ്പുഴയിലെ സാധ്യതാ പട്ടികയിലുണ്ട്. ആലപ്പുഴയിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുകയാണ് കെ സി വേണുഗോപാൽ. കോൺഗ്രസ് നേതൃനിരയിൽ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായി മാറിയ കെ സി വേണുഗോപാൽ ഇത് മൂന്നാം തവണയാണ് ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുക. ഇത്തവണ മത്സരിക്കുന്നില്ലെന്ന് നേരത്തെ അടുപ്പക്കാരെ അറിയിച്ചിരുന്ന കെ സി വേണുഗോപാൽ മാറുന്ന ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തെ തുടർന്നാണ് തീരുമാനം മാറ്റിയത്. കെ സിയെ വീഴ്ത്തി ആലപ്പുഴ പിടിക്കാൻ ഇത്തവണ കരുത്തരെ തന്നെ സി പി എം രംഗത്തിറക്കുമെന്നാണ് സൂചന. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെയും കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന ധനമന്ത്രിയുമായ തോമസ് ഐസക്കിന്റെയും പേരുകൾ വരെ മണ്ഡലത്തിൽ സജീവമാണ്. കഴിഞ്ഞ തവണ കൊല്ലത്ത് പരാജയപ്പെട്ടതിന്റെ മുറിവണങ്ങാത്ത എം എ ബേബി ആലപ്പുഴയിൽ മത്സരിക്കാൻ സന്നദ്ധനാകുമോ എന്ന് വ്യക്തമല്ല. 2014 കുണ്ടറ എം എൽ എ ആയിരിക്കെ ബേബിയെ കൊല്ലത്ത് മത്സരിപ്പിച്ചതുപോലെ ഇത്തവണ തോമസ് ഐസക്കിനാകും ആലപ്പുഴയിൽ നറുക്ക് വീഴുക എന്ന് കരുതുന്ന നിരവധി നേതാക്കൾ പാർട്ടിയിലുണ്ട്. സി പി എമ്മിലെ ശക്തി കച്ചേരിയിൽ മറുവിഭാഗത്ത് നിൽക്കുന്ന ഇവരിൽ ആരെങ്കിലും മത്സരിക്കണമെന്ന താല്പര്യം സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചേക്കും. അതോടൊപ്പം 2014 സ്ഥാനാർത്ഥിയും മുൻ ജില്ലാ സെക്രട്ടറിയുമായ സി ബി ചന്ദ്രബാബുവിനെയും അരൂർ എം എൽ എയുമായ എ എം ആരിഫിനെയും പരിഗണിച്ചേക്കും. ആലപ്പുഴയിലെ നിരവധി പൊതുപരിപാടികളിലെ പതിവ് സാന്നിധ്യമാണ് ഇപ്പോൾ ആരിഫ്. ഇവരൊക്കെ മത്സരിക്കാവുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ്, നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്. പക്ഷേ പാർട്ടി ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇതുവരെ പ്രാഥമികമായിട്ടൊരു ചർച്ചകൾ നടത്തിയിട്ടില്ല. എങ്കിലും ഈ തിരപ്പിൽ ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കണ്ടെത്തി നിർത്തും, അത് ഇപ്പം പറയാൻ കഴിയും. കേന്ദ്ര കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെയാണല്ലോ സംബന്ധിച്ച് സംസ്ഥാന തീരുമാനമെടുക്കേണ്ടത്. അവരെ അവർക്ക് ആലോചന കാണുമായിരിക്കും. ദേശീയ രാഷ്ട്രീയത്തിലും കോൺഗ്രസ് നേതൃനിരയിലും കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ വളർന്ന കെ സി വേണുഗോപാൽ തന്നെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഡി സി സി നേതൃത്വം ഉറപ്പിക്കുന്നു. കോൺഗ്രസിന്റെ എ സി സി ജനറൽ സെക്രട്ടറിയാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, കോർ കമ്മിറ്റി അംഗമാണ്, കർണാടകത്തിലെ അഭിമാനകരമായ വിജയത്തിന് ചുക്കാൻ പിടിച്ച നേതാവാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പോലെ നേതാവ് ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യതയാണ്. 19,407 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിച്ചത്. പെരുന്നാക്കപ്പള്ളി മുതൽ അരൂർ വരെയുള്ള തീരദേശ മേഖലയിലുണ്ടായ വോട്ട് ചോർച്ചയാണ് പരാജയ കാരണമെന്നാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ രാഷ്ട്രീയത്തിനപ്പുറം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാകും ഇടതുമുന്നണി രംഗത്തിറക്കുക. ആലപ്പുഴയിൽ നിന്നും അഭിലാഷ് ജി നായർ, ഏഷ്യാനെറ്റ് ന്യൂസ്.